ഇല്ല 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 ഞാൻ എടുക്കൂല, അത് പറ്റൂല പറ്റൂല. ആ ഒന്നുകൂടെ. എത്ര ടേക്ക് എടുത്താലും നല്ല കിട്ടത്. ആ നീ ശരിക്കും സായിപ്പായല്ലോ. സായിപ്പെടുത്തു. അതെ, ഇതാണ് നമ്മുടെ ഏറുപുല്ല് കേട്ടോ. ഇത് വെച്ചിട്ട് എന്തോ ഒരു ഏറ് കിട്ടിയിട്ടുണ്ടെന്നറിയോ, ഇത് വെച്ച് എന്തോ ഒരു ഏറ് കൊടുത്തിട്ടുണ്ടെന്നറിയോ. പിന്നെ ഒരൊറ്റ പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാല് ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ മഴ വരും. ഈ സാധനമൊക്കെ 5ാം ക്ലാസ്സിലൊക്കെ 6ിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് വെച്ച് എറിഞ്ഞിട്ട് ടീച്ചർമാരെ എത്ര ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. ഇന്നൊരു ഞായറാഴ്ച രാവിലെ ഏകദേശം സമയത്തിന് മണിയായി 5 മണി 5:15. അപ്പോൾ ഇന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെറിയ മാറ്റമുണ്ട്, വണ്ടിക്കൊരു മാറ്റമുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇച്ചിരി വെളിച്ചം വന്നിട്ട് ഞങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ പോവാം. അപ്പോൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. വീണ്ടും ഒരു ചുരം യാത്രയാണ് കേട്ടോ. നേരം വെളുത്ത് തുടങ്ങി മുകളിലെത്തിയപ്പോഴത്തേനും 9ാം വളവിലാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക്. ശരിക്കും ഈ ഒരു സമയത്ത് ചുരത്തിലൂടെ ഇതുവരെ വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ സർപ്രൈസാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. നല്ല സൂപ്പർ ഒരു തേയിലത്തോട്ടത്തിലെത്തി, ഉദയമൊക്കെ കണ്ടു. അവിടുന്ന് സൂപ്പറായിട്ടുണ്ട്. അതിരാവിലെ തന്നെ തേയില നുള്ളാനായിട്ടുള്ള ചേച്ചിമാരും അവരുടെ സൂപ്പർവൈസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവരുടെ അനുവാദം വാങ്ങി ജസ്റ്റ് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ വീണ്ടും ട്രിപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ വീണ്ടും വയനാട് കയറിയതാട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കാരാപ്പുഴ ഡാമിലേക്കുള്ള റൂട്ടിലാണ്, മേപ്പാടി അമ്പലവയൽ റൂട്ടിൽ. കാരാപ്പുഴ ഡാമാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മൾ നല്ലൊരു അടിപൊളി തേയിലത്തോട്ടം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്ന ഒരു സന്തോഷ് ഡോക്ടറെ പറ്റി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ആണ് പറഞ്ഞിട്ട് ഞങ്ങൾ കർലാട് ലേക്ക് ഡോക്ടറിന്റെ സജഷനിൽ ഞങ്ങൾ പോയതായിരുന്നു. നന്നായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റി. അപ്പം ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മൾ ഡോക്ടറെ കൂടെ കൂട്ടുന്നതാണ്, ഒരു യാത്രയിൽ ഡോക്ടർ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ സർപ്രൈസ് അതാണ്. ഞങ്ങളുടെ കൂടെ ഇന്നത്തെ യാത്രയില് ഡോക്ടർ ആൻഡ് ഫാമിലി. ഒരു ഹായ് പറഞ്ഞു. ഇതാണ് സന്തോഷ് ഡോക്ടർ, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. അത് മാത്രമല്ല ഞങ്ങളൊക്കെ യാത്ര തുടങ്ങിയിട്ട് ഇത്രയായിട്ടുള്ളൂ. വർഷങ്ങളായിട്ട് ഈ ഞായറാഴ്ച ട്രിപ്പിങ്ങുമായിട്ട് പൊക്കോണ്ടിരിക്കുന്നതാണ് ഡോക്ടർ. കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അങ്ങോട്ട് മനസ്സിലാവും. കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. ഒത്തിരി പഠിക്കാനുണ്ട് ഞങ്ങൾക്ക്. ഗുഡ് മോർണിംഗ്. ഞാൻ ഡോക്ടർ സന്തോഷ്. ഒരു 20 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഹോമിയോപ്പതാണ്. ഭാര്യ ഷൈജ ടീച്ചറാണ്. മോള് നോറ 4ാം ക്ലാസ് പഠിക്കുന്നു. ഞാൻ യാത്രകൾ എന്നും ഇഷ്ടപ്പെടുന്നു. കുറെ നാളായി ചിന്തുവിന്റെ ജസ്റ്റിന്റെ കൂടെ ഒരു യാത്ര വരണമെന്ന് ആഗ്രഹിക്കുന്നു. എപ്പോഴും അവരെപ്പോഴും തിരക്കിലായിരിക്കും. ഏതാണെങ്കിലും നല്ലൊരു ദിവസം ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒത്തുവന്നു. തിരക്കടിയിൽ ഇന്ന് വളരെ നന്നായിട്ട് ഇതുവരെ നല്ലൊരു ശരിക്കും എൻജോയ് ചെയ്താണ് പോകുന്നത്. ഇനിയുള്ളത് അങ്ങനെ ആവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് യാത്ര തുടരാം. ശരിക്കും ഈ ഒരു സമയത്ത് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ഒരു ഫീലാണ്. നല്ല തണുത്ത അന്തരീക്ഷം, ഇളം ചൂട്, നല്ല പച്ചപ്പ്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഒത്ത മുകളിലുള്ള. ഇനിയിപ്പം അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ആകാശം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും മേഘങ്ങളുണ്ട്. അതുകൊണ്ട് കാലാവസ്ഥ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങുകയാണ്. അഥവാ ഇനി വല്ല കാലാവസ്ഥ മോശമായി മഴയൊക്കെ പെയ്താൽ മൊത്തം പരിപാടിയും ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ സമയം കളയാതെ നമ്മളടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് എവിടെ ചെന്നാലും ഒരു ഗ്ലാസ് കട്ടൻ. അപ്പോൾ കട്ടൻ അടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് കാരാപ്പുഴ ഡാമിലേക്കാണ്.
അതിനുശേഷം ഞങ്ങൾ എടക്കൽ കേവ്സ്, എടക്കൽ ഗുഹ ഒന്ന് കയറണം എന്ന് ആഗ്രഹമുണ്ട്. ആരോഗ്യം സമ്മതിച്ചാൽ ഞങ്ങൾ എടക്കൽ ഗുഹയുടെ മണ്ടയിൽ കയറും, അതിൻ്റെ വ്യൂസ് കാണിച്ചു തരും. അപ്പോൾ ഞങ്ങൾ ഒരു കട്ടൻ അടിക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. കാപ്പി കുടിക്കുന്നു, അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ട്. ഇനി ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ നേരെ ഡാമിലേക്ക് പോവാണ്. ഞങ്ങൾ ഈ സ്ഥലം കണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം രാവിലത്തെ സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്തിയതാട്ടോ. പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഡാം സൈറ്റിൻ്റെ വെള്ളക്കെട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആകാശം നല്ല മേഘത്താൽ മൂടി കിടക്കുകയാണ്, തെളിഞ്ഞ ആകാശമല്ല. എന്നാലും ഞങ്ങൾ പോവാണ്. നമ്മൾ ശരിക്കും ഡാമിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയയിലോട്ടല്ല പോകുന്നത്, കുറച്ചുകൂടി ഒന്ന് മാറി നല്ല വിശാലമായ സ്ഥലമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാലും പോയി നോക്കാൻ, ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഡാം സൈറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഭയങ്കര ശാന്തമായി കിടക്കുന്നൊരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നല്ല വ്യൂ ഉണ്ട്, ഇവിടെ കാണിച്ചു തരാം. ഈ സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു 2-3 ഫാമിലീസേ ആകെയുള്ളൂ. ഒത്തിരി ബഹളവും അങ്ങനെ ഒന്നുമില്ല. വളരെ ശാന്തമായി കിടക്കുന്നൊരു സ്ഥലം. അങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക് മൺപാത കാണാം. രാവിലെ സൈക്ലിങ് ചെയ്യാൻ വേണ്ടി വന്ന കുട്ടികളുണ്ട്. പല പല ബാച്ചുകളായിട്ട് ഇങ്ങനെ അവരതിലേക്ക് കൂടി ഇങ്ങനെ രാവിലത്തെ സവാരിയിലാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാം. ഇപ്പം ഈ പിള്ളേരിങ്ങനെ വരുന്നുണ്ടല്ലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അങ്ങനെ വലിയൊരു കാര്യം. ഇവിടെ നമുക്ക് ഒത്തിരി കാണാനുണ്ട്. ഓ, ഭംഗിയായ ഭംഗിയാ. എന്തൊരു ഒരു ഉലകം മുഴുവനും നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ഇത് എന്ത് കുന്ന? ഉറുമ്പിന്റെ കുന്ന്. നമുക്കിനി കുറച്ച് കാര്യങ്ങള്, വിശേഷങ്ങൾ പങ്കുവെക്കാം. സാറേ, നമ്മുടെ നാട് എത്ര മനോഹരമാണ്. നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ സ്ഥലം നമുക്ക് എവിടെ കിട്ടുക? നമ്മളെപ്പോഴും ചിന്തിക്കും നമ്മളിങ്ങനെ ഒത്തിരി ദീർഘയാത്ര ചെയ്യാൻ നമുക്ക് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ദൂരെ പോയാൽ കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട് എപ്പോഴും ചിന്തിക്കുന്നു. പക്ഷേ ഇവിടെ എത്തിപ്പോൾ പക്ഷേ നമ്മൾ കോഴിക്കോടും വയനാടും തമ്മിലല്ല, തിരുവമ്പാടിയും ഈ സ്ഥലം തമ്മിൽ വളരെ ദൂര വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമ്മളൊന്ന് വളരെ കുറച്ച് പേരെ നമ്മൾ പലപ്പോഴും കാണുന്നതും അറിയുന്നത്. നമ്മുടെ ഒരു വെളിപ്പാടല്ലേ ഇത്രയും മനോഹരമായ സ്ഥലം ഉണ്ടായിട്ടാണ് നമ്മൾ പലപ്പോഴും ഒത്തിരി ദൂരത്തിട്ട് നമുക്ക് സമയവും പണവും കളഞ്ഞ് നമ്മൾ ദൂരേക്ക് യാത്ര ചെയ്യുന്നത്. ഇത്രയും മനോഹരമായ ഈ ഒരു ഭൂപ്രദേശം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരുപോലെ നമ്മളെ എനർജൈസ് ചെയ്യാൻ പറ്റുന്ന, ഒരു ദിവസത്തിന്റെ അല്ലെ ഒരു നമ്മുടെയൊക്കെ നിത്യ ടെൻഷനിൽ നമ്മൾ ഒന്ന് വിമുക്തരാവാൻ ഒരു ഞായറാഴ്ച ഒരു മണിക്കൂർ ചെറിയ കുറഞ്ഞ സമയം മതി നമുക്ക് ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ റീചാർജ് ചെയ്യാൻ വേണ്ടി. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം. ഇന്നത്തെ യാത്ര തീർച്ചയായിട്ടും ഫ്രൂട്ട്ഫുൾ ആയാൽ സന്തോഷം, അഭിമാനമുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അടുത്തായിട്ട് പോലും ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് വരാൻ കഴിയുന്നത്. അതിന് കാരണമായത് ഹിന്ദുവും ക്രിസ്ത്യയാണ്. എന്നെ രസമല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? അടിപൊളി വൈബ്. അതാണ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ ആരോടിനെ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? അത് പറയട്ടെ. ഇന്നത്തെ യാത്രയില് ഞങ്ങള് കൂടെ കൂടിയെങ്കിലും മോന് ഇവിടെ ഇല്ല. മോന് കാനഡയില് പഠിക്കുകയാണ്. മോന്റെ പേര് ആരോൺ. 2 വർഷമായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് ചെയ്യുകയാണ്. വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു ശോകമുണ്ട് ഞങ്ങളുടെ ഇടയിൽ.
അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കോവിഡൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ അടഞ്ഞുകൂടിയിരുന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പോൾ ശരിക്കും ഇവിടെയുള്ള ടൂറിസ്റ്റ് സെൻ്ററുകളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചു. ആരോണിനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ആരോണിൻ്റെ കാര്യം. ഇവരൊന്നിച്ച് ഫാമിലിയായിട്ട് എപ്പോഴും എല്ലായിടത്തും പൊയ്ക്കൊണ്ടിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരു എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇവർ വർഷങ്ങളായിട്ട് ഞായറാഴ്ചകളിൽ, എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ വയനാട്ടിലുള്ള പല സ്ഥലങ്ങളും കറങ്ങി നടക്കുന്നതാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന ഡോക്ടറാണ്. ഡോക്ടർ എല്ലായിടത്തും പോയിട്ടുണ്ട്, പക്ഷേ ഇവിടെ മാത്രം പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടെ അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. പോവാത്ത സ്ഥലത്ത് പോകുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു രസം. ഇവിടെ സൈക്ലിംഗ് നടക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർ ഉണ്ടോ, സൈക്ലിംഗ് ഓഫ് റോഡ് പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പിള്ളേർ സൈക്കിൾ ചെയ്ത് ഇതിലെ കൂടെ പോകുന്നുണ്ട്. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഞാൻ ഇത്രയും വലിയ ലേക്ക് ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്. തണുപ്പുണ്ട്, അത് നല്ല രസമാണ്. നോക്കിയിരിക്കുമ്പോ സമയം പോകുന്നത് അറിയത്തേ ഇല്ല. അത്രേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ ഞങ്ങള് ഇന്ന് മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. ഉച്ച വരെയുള്ള സമയമുള്ളൂ. അപ്പോൾ ആ ഉച്ച വരെയുള്ള സമയം ഞങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നിവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു ദിവസം മുഴുവൻ ഇവിടെ ഇരുന്നാലും നമുക്ക് നഷ്ടമില്ല. കാരണം അത്ര രസം ഇവിടെ. പിന്നെ ഒരൊറ്റ പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ മഴ വരും. ഞങ്ങൾ ഇതുവരെ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ എല്ലാം ഞങ്ങൾക്ക് വില്ലനായിട്ട് വരുന്നൊരു മഴയുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ്. മഴ പെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കൽ കയറും. മഴ പെയ്താൽ നമ്മൾ ഇടയ്ക്കൽ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. ഞങ്ങൾ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആകാശമൊക്കെ നല്ല കണ്ടില്ലേ, ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ, നല്ല മേഘാവൃതമാണ്. അതെ, ചെറുതായിട്ട് തൂളിയായിരുന്നു. ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലിരിക്കുന്നത് തന്നെ. ആ, ഇവിടെ ഇരിക്കാനുള്ളൊരു മൂടാ ശരിക്കും. ഉണർന്നു ഏറുപുല്ല്. ഓ, എറിയല്ല ഇത് എടി വേദന എടുക്കുന്നത്. നിക്ക് ഇതെടുത്ത് എടി എന്നതാടി വേദന എടുക്കുന്നു. ഈ സാധനമൊക്കെ 5ാം ക്ലാസ്സിലൊക്കെ 6ിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് വെച്ച് എറിഞ്ഞിട്ട് എറിഞ്ഞിട്ട് ടീച്ചർമാരെ എത്ര എറിയരുത് ഏറുപുല്ല് വെച്ച് എറിഞ്ഞ് ടീച്ചർ എന്നെ ഏറുപുല്ല് വെച്ച് എറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇതാണ് ഏറുപുല്ല് എന്ന് പറഞ്ഞ സാധനം. ഇതാണ് നമ്മുടെ ഏറുപുല്ല്. ഏറുപുല്ല് ഇങ്ങനെ എടുത്തിട്ട് പ്രിപ്പറേഷനാണ്. ഏറുപുല്ല് ഇങ്ങനെ എടുക്കുന്നു. അങ്ങോട്ട് പോലെ കാണുന്നില്ലേ, ഇതാണ് ഏറുപുല്ല്. ഒരു കാലഘട്ടത്തില് ഞങ്ങളുടെ ആയുധമായിരുന്നത്. ഇതിങ്ങനെ എടുക്കുന്നു, ഇതിങ്ങനെ പറിക്കുന്നു. ഇതിങ്ങനെ പറിച്ചു കഴിയുമ്പോ ഇതിലൊരു ഇതുണ്ട്, കുർമനുണ്ട്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ അറിയാം. അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. ഇങ്ങനെയൊക്കെ പറയാവോ? ഇതാണ് നമ്മുടെ ഏറുപുല്ല് കേട്ടോ. ഇത് വെച്ചിട്ട് എന്തോ ഒരു ഏറ് കിട്ടിയിട്ടുണ്ടെന്നറിയോ, ഇത് വെച്ച് എന്തോ ഒരു ഏറ് കൊടുത്തിട്ടുണ്ടെന്നറിയോ. ഇത് നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ച് പറിച്ചിട്ട് കണ്ടോ. നീ ശരിക്കും സായിപ്പായല്ലോ. അതെ അതെ, സെറ്റാക്ക പവർ വരട്ടെ. ഇപ്പൊ സന്തോഷ് ഡോക്ടർ മോനെ വിളിച്ച് സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, അവര് ഫാമിലി ആയിട്ട് ഇപ്പോഴാണ് കറക്റ്റ് ഫാമിലി ആയത് അല്ലേ. കുറച്ച് സമയം, ഏകദേശം 1 മണിക്കൂറായി ഞങ്ങളിവിടെ വന്നിട്ട്. അത്യാവശ്യം 1 മണിക്കൂറൊന്നും അല്ല ഇവിടെ ഇരിക്കാൻ പറ്റും. ഇവിടെ ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാലും ഒരു മടുപ്പില്ല, നല്ല രസമാണ്, പോകാൻ തോന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നമുക്ക്
ആക്ടിവിറ്റീസ് ഒന്നും അങ്ങനെ അധികമില്ല. നമ്മളിവിടെ വന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് ശാന്തമായിട്ട് ഇരിക്കാന്ന് മാത്രം അങ്ങനെ പ്രതീക്ഷിച്ച് ഇവിടെ വരാവുള്ളൂ. പക്ഷെ കൂടുതലായിട്ടാവാം. ഇവിടെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. അതില് നമുക്ക് യാത്ര ചെയ്യാൻ പെർമിഷൻ ഉണ്ടാവും നമുക്ക് അറിയത്തില്ല. ഇവിടെ ആരും തന്നെ ഇല്ല, വളരെ ശാന്തമായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെ സ്വസ്ഥമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. ഒരു അടിപൊളി സ്ഥലമാണ്. ലൊക്കേഷനൊക്കെ കമന്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ബാക്കി അയച്ചു തരുന്നതാണ്, ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ശരിക്കും ഒരു ടൂറിസം നന്നായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ആൾക്കാർ വരുന്ന ഒരു ഏരിയ ആണ്. കണ്ടിട്ട് അത്രയും നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇനി ഭാവിയിൽ ഇതൊക്കെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെ, ആക്ടിവിറ്റീസ് ഒക്കെ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പം ഉള്ളതാണോ ഇപ്പൊ ഒഴിവാക്കിയതാണെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഒഴിവാക്കിയതാണോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ചിലപ്പോ അതുകൊണ്ടായിരിക്കും കേട്ടോ. ഇത് ശരിക്കും ഈ ഡാമിന്റെ ഫ്രണ്ട് സൈറ്റ് അല്ല, ഇതൊരു വേറൊരു ഇച്ചിരി റൂറൽ ആയിട്ടുള്ള സ്ഥലത്ത് മാറി ഒരു ഗ്രാമത്തിലാണ് ഇതുള്ളത്. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ഈ സമയം ഞങ്ങള് മാക്സിമം എൻജോയ് ചെയ്തു. ഇപ്പൊ ഞങ്ങൾ തിരിച്ച് അടുത്ത ലൊക്കേഷനിലോട്ട് പോവാണ്. സ്ഥലത്തിന്റെ പേര് അല്ല, എടക്കൽ ഗുഹ. അപ്പോ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഞങ്ങളത് കയറും, അനുകൂലമല്ലെങ്കിൽ വളരെ സങ്കടത്തോടെ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പോൾ ഏതായാലും ഇത്രയും വന്നത് നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങള് മെല്ലെ ഇവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇതാണ് കാരാപ്പുഴ ഡാമിൻ്റെ എൻട്രൻസ്. ഇവിടെ നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് നടക്കാനൊക്കെ ഉണ്ട്, കാണാൻ കുറേ കാഴ്ചകളുണ്ട്. ഞങ്ങളിതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് പോയത് കേട്ടോ. അപ്പം ഇവിടുന്ന് നമ്മൾ മെല്ലെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൽ ഗുഹ ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷ് ഡോക്ടറിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടുണ്ട്. അപ്പം ആ റിസോർട്ടാണ് നമുക്കിനി അടുത്ത ലക്ഷ്യം. ഒരുപാട് ഫെസിലിറ്റീസ് എല്ലാം ഉള്ള ഒരു റിസോർട്ടാണ്. ലേക്ക് റോസ് വയനാട് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അപ്പം ഒത്തുകിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനുള്ളിലൊന്ന് കയറണം എന്നൊക്കെ ഉണ്ട്. ഏതായാലും ഞങ്ങൾ അതിൻ്റെ മുമ്പിലെത്തി. അവിടെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പം നമുക്ക് പെർമിഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ പുറമേ കാണുന്ന അതേ സെറ്റപ്പ് തന്നെ ആട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു രക്ഷയില്ല, ഹെവിയാണ്, ഹെവി. നമ്മൾ ശരിക്കും വേറെ ഏതോ ഒരു സ്ഥലത്ത് ചെന്ന പോലെ ഉണ്ട്. അടിപൊളി സ്വിമ്മിംഗ് പൂള്, കുട്ടികൾക്ക് കളിക്കാനായിട്ട് സെപ്പറേറ്റ് ഏരിയ. ശരിക്കും നമ്മളിവിടെ വന്ന് ഇരിക്കുമ്പം നമ്മൾ ആ തടാകത്തിൽ പോയിരിക്കുന്ന കുറേ ഭയങ്കര ഒരു ലക്ഷറിയസ് ഫീൽ വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് ജോബിഷ് എന്നാണ്. ഞാൻ ഇതിൻ്റെ ജനറൽ മാനേജറാണ്. ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പേര് ലേക്ക് റോസ് വയനാട് റിസോർട്ട് എന്നാണ്. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന കാരാപ്പുഴ ഡാമിൻ്റെ വളരെ അടുത്ത്, ഒരു 200 മീറ്റർ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ടോട്ടൽ 21 റൂംസ് ആണുള്ളത്. അതിൽ 4 കാറ്റഗറി ആയിട്ട് നമ്മളതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വുഡൻ കോട്ടേജസ് ആണ്. അതായത് കനേഡിയൻ പൈൻവുഡിൽ തീർത്ത ബാത്ടബൊക്കെ കൂടിയ വുഡൻ കോട്ടേജസ് ആണ്. അതിന് നമ്മൾ പിന്നെ വന്നത് അതിൻ്റെ തൊട്ടടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ ലേക്ക് വ്യൂ ബ്രീത്തിങ് വാൾ എന്ന് പറഞ്ഞ റൂംസ് ആണ്. അതായത് ബ്രീത്തിങ് വാൾ എന്ന് പറയുന്നത് അതിന് നമ്മൾ തനതായ, അതായത് നമ്മുടെ ശർക്കര, മണ്ണ്, കുമ്മായം എന്ന കോമ്പിനേഷനിലാണ് നമ്മളതിനെ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്.
പിന്നെ വന്ന് നമുക്ക് ജാക്വിസി റൂമുണ്ട്. അതായത് നമുക്ക് ഏരിയൽ വ്യൂ, ജാക്വിസിന്ന് നേരെ ഏരിയൽ വ്യൂ ലേക്കിലേക്ക് കിട്ടുന്ന ഒരു ജാക്വിസി റൂമുണ്ട്. പിന്നെ ഏരിയൽ ലേക്ക് ഫേസിംഗ് ഡീലക്സ് റൂംസ്. അങ്ങനെ 4 കാറ്റഗറീസ് ആയിട്ടാണ് നമ്മൾ റൂംസ് വച്ചിരിക്കുന്നത്. നമ്മളൊരു ബൊട്ടിക് ലക്ഷറി റിസോർട്ടാണ്. നമുക്കൊരു ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ നമ്മൾ സർവീസ്, നമുക്കിപ്പോൾ ഒരു ട്രിപ്പ് അഡ്വൈസറിൻ്റെ ബെസ്റ്റ് ഓഫ് ദ ബെസ്റ്റ് എന്നുള്ള ഒരു അവാർഡും കൂടെ ഈ 2020 കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബൊട്ടിക് ലക്ഷറി റിസോർട്ട്, ആർക്കും എല്ലാ ഫാമിലീസിന് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രോപ്പർട്ടി. സമയമൊരു വില്ലനായി മാറിയപ്പോൾ ഞങ്ങളുടെ യാത്ര ഇടയ്ക്ക് വെച്ചൊന്ന് അവസാനിപ്പിക്കുകയാണ്. ഇടയ്ക്കൽ ഗുഹ മറ്റൊരാഴ്ചത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ വീടുകളിലേക്ക് തിരിച്ചു പോരുകയാണ്. കാഴ്ചകൾ ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. പുതിയ നാട്ടുമ്പുറത്ത് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു. അടുത്ത ആഴ്ച കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ.